ഹലോ ഹലോ ആ നമസ്കാരം സാർ, ഞാൻ ഇന്ത്യ യമഹ മോട്ടോർ കസ്റ്റമർ കെയർ എന്ന നിധിൽ ആണ് സാർ സംസാരിക്കുന്നത്. നിതിൻ കമൽ പറഞ്ഞു സാർ. എന്താണ് സാർ സാനൽ എന്നാണ് പേര്? ഓക്കെ സാർ, അതായത് ഒരു ട്വിറ്ററിൽ ഒരു കൺസേൺ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ, ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച് സംസാരിക്കാനായിരുന്നു. പറഞ്ഞോളൂ. അതായത് സാർ പറയുന്നത് നമ്മുടെ ഭാഗത്ത് സർവീസിൽ കഴിഞ്ഞിട്ട് സാറിന് ഫീഡ്ബാക്ക് കോൾ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് സാർ പറയുന്നത് അല്ലേ? ഇല്ല ഇല്ല, ഫീഡ്ബാക്ക് വിളിച്ചിട്ടില്ല. ഓക്കെ സാർ, അതായത് നമുക്ക് അങ്ങനെ ഇത് ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സാറിന്റെ അത് ഫീഡ്ബാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ അതായത് ഇംപ്ലിമെന്റ് ആവുന്നതായിരിക്കും സാർ നമ്മുടെ ഭാഗത്ത് ഫ്രീ സർവീസിന് മാത്രം. ഫ്രീ സർവീസ് നിങ്ങൾ വിളിച്ചിട്ട് അത് തന്നെയല്ലേ നിങ്ങളുടെ സൈറ്റിൽ പറഞ്ഞേക്കണത്? 90 മിനിറ്റിനുള്ളിൽ സാധാരണ സർവീസ് ചെയ്ത് കിട്ടുമെന്ന് പറഞ്ഞേക്കണം. ഓക്കെ, അത് കിട്ടുന്നത് 3 ദിവസം കഴിഞ്ഞിട്ടാണ് എന്റെ സർവീസ് ചെയ്ത് കിട്ടിയേക്കണത്. ഓക്കെ, അത് ഫീഡ്ബാക്ക് ചോദിക്കാൻ ഇന്നുവരെ ആരും വിളിച്ചിട്ടില്ല. ഓക്കെ, പിന്നെ വണ്ടി എങ്ങനെയാണെന്ന് പോലും ചോദിച്ചിട്ടില്ല ഇതുവരെ. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അതായത് നമുക്ക് ഡിസംബർ തൊട്ടിട്ട് അത് ഇംപ്ലിമെന്റേഷൻ വരുന്നുണ്ട്. ഫ്രീ സർവീസിന് നമ്മുടെ ഭാഗത്ത് ഫീഡ്ബാക്ക് ലഭിക്കുന്നതായിരിക്കും സാറിന്. രണ്ട് സർവീസ് പോയി അതുകൊണ്ട്. ഓക്കെ, രണ്ട് സർവീസ്. സർവീസ് സാറിന് നമ്മുടെ സർവീസ് ബുക്ക് മാനുവലിൽ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്, അത് അനുസരിച്ച് ചെയ്യാവുന്നതാണ് സാർ. അല്ല, ഞാൻ ഇത്ര ഈ സാധനം മേടിച്ചു കഴിഞ്ഞിട്ട് ഇതേവരെ നിങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തലോ ഒന്നുമില്ല. ഓക്കെ ഓക്കെ, ഒരു കോൾ പോലും ബുദ്ധിമുട്ടുണ്ടായാലും ക്ഷമിക്കുന്നു. നമ്മുടെ ഭാഗത്ത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു കൺസേൺ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് ഇംപ്ലിമെന്റേഷൻ വരുന്നതായിരിക്കും ഡിസംബറോട് കൂടിയിട്ട് സാർ. ഞാൻ ഉപയോഗിച്ച ബുള്ളറ്റ് ആണ്. ബുള്ളറ്റ് എനിക്ക് ഇന്ന് എന്റെ 2 വർഷം കഴിഞ്ഞു. 2 വർഷം കഴിഞ്ഞിട്ട് ഇന്ന് ഒരു വിളിച്ച് സർവീസിന്റെ ബുക്ക് ചെയ്യും. കൃത്യമായിട്ട് എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞിട്ട് അവർ കൃത്യമായിട്ട് സർവീസ് വിളിച്ച് ബുക്ക് ചെയ്യിക്കും. ഓക്കെ, എവിടുന്നാണ് ബുക്ക് ചെയ്യുന്നത്? ഞാൻ എൻഫീൽഡ് എടുത്തേക്കണത്, ഇതെന്റെ വൈഫിന് വേണ്ടി എടുത്ത വണ്ടിയാണ്. ഓക്കെ, നിങ്ങളുടെ സർവീസ് വളരെ മോശമാണ്. നിങ്ങളെ സർവീസിന് ഇതേവരെ ഇത് എത്ര മാസം ഞാൻ ഇത് ട്വിറ്ററിൽ ഇട്ടിട്ട് ഇതുവരെ 2 പ്രാവശ്യം വിളിച്ച് ഇത് ചെയ്തേക്കണത്. വിളിച്ചത് പറഞ്ഞത് അപ്പഴാ പറയുന്നത് ഇങ്ങനത്തെ സർവീസ് ഞങ്ങൾക്ക് ഇല്ല, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിലൂടെ ഇത് ചെയ്യണമെന്നും. സാർ അത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്തുനിന്ന് സാറിന് എന്തെങ്കിലും, അതായത് കസ്റ്റമറിന് എന്തെങ്കിലും ഡീലർഷിപ്പിൽ പോയിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ സാറിന് കംപ്ലൈന്റ് ചെയ്യാൻ സൗകര്യം ഉണ്ടെന്നാണ് സാർ പറഞ്ഞത്. ഓൺലൈനിൽ മാത്രം സൗകര്യമുള്ളൂ. ഓൺലൈനിലല്ല, സാറിന് ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചിട്ട് ചെയ്യാവുന്നതാണ്, വെബ്സൈറ്റ് വഴി ചെയ്യാവുന്നതാണ്, മെയിൽ വഴി ചെയ്യാവുന്നതാണ്, സോഷ്യൽ മീഡിയ വഴി ചെയ്യാവുന്നതാണ്, പല മാധ്യമങ്ങളും ഉണ്ട് സാർ. സാറിന് അതായത് ഫീഡ്ബാക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് കമ്പനി വിളിച്ചു ചോദിക്കുന്ന ഇത് നമുക്ക് ഇംപ്ലിമെന്റേഷൻ വരുന്നുണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന്. ഡിസംബറോട് കൂടി അത് ആവുന്നാണ് ഞാൻ സാറിനോട് ഇൻഫർമേഷൻ തന്നത്. ഓക്കെ, കൂടുതൽ എന്തെങ്കിലും ഇൻഫർമേഷൻ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പൊ ഈ നിങ്ങളുടെ വാറന്റി ബ്രേക്ക് ആവോ? ഞാൻ രണ്ട് സർവീസിന്റെ പോയിട്ടുണ്ട്. ഓക്കെ, അതെന്താ പറയണേ? അപ്പൊ നിങ്ങൾ, ഞാൻ 5 വർഷത്തെ ഗ്യാരണ്ടിയാണ് നിങ്ങൾ പറഞ്ഞേക്കണത് എഞ്ചിന്. ഓക്കെ സാർ, അതായത് ഗ്യാരണ്ടി നമ്മൾ പറയുമ്പോഴും അതിന് വാറന്റി പറയുമ്പോഴും നമ്മൾ അതിന് കണ്ടീഷൻ വെച്ചിട്ടാണ് സാർ പറയുന്നത്. അതെല്ലാം സാർ അനുസരിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ കണ്ടീഷനിൽ നിങ്ങൾ പറയുന്നത് ഇതേപോലെ രണ്ട് നിങ്ങൾ ചെയ്തിട്ടില്ല, കൃത്യമായിട്ട് ചെയ്തിട്ടില്ല എന്ന് പറയണമെങ്കിൽ അത് വാറന്റി വോയിഡ് ആവും അല്ലേ? ഓക്കെ, അതില്ലേ? തീർച്ചയായിട്ടും വോയിഡ് ആവൂലേ? അതെ, തീർച്ചയായിട്ടും ആവുന്നതായിരിക്കും. തീർച്ചയായിട്ടും ആവുന്നതായിരിക്കും. അപ്പൊ നിങ്ങള് മനഃപൂർവ്വമാണിത് ചെയ്യുന്നത് സാർ? അങ്ങനെയല്ല സാർ, നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും കസ്റ്റമർ. ഇപ്പൊ ഞാൻ കംപ്ലൈന്റ് ചെയ്ത എനിക്ക് അതിനൊരു സോഴ്സ് ഉള്ളതുകൊണ്ട് ഞാൻ കംപ്ലൈന്റ് ചെയ്തു നിങ്ങളുടെ അടുത്ത് ശ്രദ്ധപ്പെടുത്തി. ഇപ്പൊ നിങ്ങൾ ഈ 5 വർഷത്തെ സർവീസ് കളയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്ന വാറന്റ് വോയിഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ സർവീസ് ഞങ്ങൾ ഓർമ്മിപ്പിക്കാത്തത്. ഓക്കെ അല്ലേ സാർ? അങ്ങനെയല്ല സാർ, അതായത് നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ അത് സർവീസ് ബുക്ക് മാനുവൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്താതിരിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. നിങ്ങൾ പറയുന്ന ഗ്യാരണ്ടി ഞങ്ങൾ വയലേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഉറപ്പാണ്. പറയുന്ന ആ സമയത്ത് കൃത്യമായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ തരേണ്ടി വരും. ആ തരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്. എത്ര കസ്റ്റമർ? ഞാൻ അവിടെ വന്ന് കണ്ട ഒരു 10 കസ്റ്റമർ എങ്കിലും അതേപോലെ വന്നിട്ട് പോയിട്ടുണ്ട്.
ഞാൻ അവിടെ നിൽക്കുമ്പോഴത്തേ കംപ്ലൈന്റ് അതല്ലേ പറഞ്ഞത്, നിങ്ങൾ ഇത്രയും ടോപ്പിലിരുന്നിട്ട് അങ്ങനെ നിങ്ങളുടെ അടുത്ത് കംപ്ലൈന്റ് വന്നോന്ന്, നിങ്ങൾക്ക് ഡീലറെ ഭയങ്കര വിശ്വാസമാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഡീലർ നിങ്ങളുടെ എല്ലാ ഡീലർമാരും 100% ഉള്ള ആൾക്കാരാണ്, ഡീലറുടെ ഇന്ന് ഡീലർ വിളിച്ചാണ് ബുക്ക് ചെയ്യിക്കണത് എന്നാണ് പറഞ്ഞത് നിങ്ങൾ അല്ലേ. ഡീലർ വിളിച്ച് ഞങ്ങൾ സർവീസ് ഓർമ്മിപ്പിക്കുന്നുണ്ടെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ഓക്കെ സാർ, അതായത് നമ്മൾ സാർ പറഞ്ഞ കൺസേൺ അത് നമ്മൾ കൺസേൺ ഡിപ്പാർട്ട്മെന്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതില് സാറിന് കൺസേൺ ഗ്യാരണ്ടി എന്ത് ചെയ്യും നിങ്ങള് സാർ? അതായത് സാർ ഫ്രീ സർവീസ് ചെയ്യാതെ നമ്മുടെ ഭാഗത്തുള്ള തെറ്റല്ലല്ലോ സാർ. അതെ, അതാ ആ തെറ്റ്, ആ തെറ്റ് നിങ്ങൾ എന്തിനു വേണ്ടിട്ടാണ് നിങ്ങൾ ഈ തെറ്റ് വരുന്നത്? നിങ്ങളുടെ ഡീലർ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല സാർ? അതായത് സാറിന്റെ കൂടി റെസ്പോൺസിബിലിറ്റി ആണ്. എന്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളുടെ ഈ യമഹ എന്ന് പറഞ്ഞ വണ്ടി മേടിച്ചത് നിങ്ങളുടെ ഗുഡ് വിൽ, നിങ്ങളെ ഒരു നല്ല കമ്പനിയാണ്, അതിന്റെ റെപ്യൂട്ടേഷൻ നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ള കസ്റ്റമറോടുള്ള റെപ്യൂട്ടേഷൻ ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മേടിക്കുന്നത് നിങ്ങളുടെ വണ്ടി. ഓക്കെ, ഇന്ത്യൻ കമ്പനിയായ ഐഷർ മോട്ടേഴ്സ് കാണിക്കുന്ന, എൻഫീൽഡ് കാണിക്കുന്ന ഒരു സർവീസ് ഗ്യാരണ്ടി പോലും നിങ്ങൾ കാണിക്കുന്നില്ല. അവർ 2 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ 2 വർഷവും വിളിച്ചിട്ടുണ്ട്, 2ാമത്തെ വർഷം കഴിഞ്ഞ് 3ാമത്തെ വർഷം വിളിക്കുന്നുണ്ട്. അവര് ഒരു കസ്റ്റമറെ കൃത്യമായിട്ട് സർവീസ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ 5 വർഷത്തെ ഗ്യാരണ്ടി കൊടുത്ത് നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്കറിയാം ഈ 5 വർഷത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് സർവീസ് എല്ലാവർക്കും നടത്താൻ പറ്റില്ല എന്നറിയാം. ഒരു 2 പ്രാവശ്യം 2-3 ദിവസം കൊണ്ടായിട്ട് ഒരു കസ്റ്റമർക്ക് വണ്ടി അവിടെ കൊടുക്കാനായിട്ട് പറ്റുമോ? വണ്ടി ആവശ്യമുള്ളതുകൊണ്ടല്ലേ ഞങ്ങൾ മേടിക്കുന്നത്. ഒരു ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് 3 ദിവസം കൊണ്ടായിട്ട് ആ വണ്ടി അവിടെ വെക്കാൻ പറ്റുമോ? എല്ലാ പ്രാവശ്യം സർവീസിന് പോകുമ്പോൾ 3 ദിവസം എടുക്കുന്നതാണോ? 3 ദിവസം എന്റെ സർവീസ് ഹിസ്റ്ററി നോക്കുക. നിങ്ങൾ എത്ര കസ്റ്റമർക്ക് അങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഞാൻ അവിടെ നിൽക്കുമ്പോ തന്നെ എല്ലാ കസ്റ്റമർക്കും അങ്ങനെ തന്നെ വന്നേക്കണം. ഏകദേശം 25 കസ്റ്റമർ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ, പേഴ്സണലി ഞാൻ കണ്ടിട്ടുണ്ട്. ആകെ 7 പേരിൽ 2 പേര് നമ്മുടെ കമ്പനി പോളിസി അനുസരിച്ചിട്ട് നമുക്ക് ഇൻഫർമേഷൻ തരാനും നമുക്കത് മൂവ് ചെയ്യാനും സാധിക്കുള്ളൂ സാർ. അതായത് കസ്റ്റമർ നമ്മുടെ സർവീസ് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വാറന്റി പോളിസിയിൽ വരുന്നതല്ലാതെ നമ്മൾ എഴുതിയിട്ടും അതുപോലെ സാറിന്റെ കയ്യിൽ തന്നെ രേഖ തന്നിട്ടുണ്ട്. സാറിനത് വായിച്ചു നോക്കിയിട്ട് നമ്മുടെ കമ്പനി പോളിസി അനുസരിച്ചിട്ട് സർവീസ് കമ്പനി നിങ്ങളുടെ കമ്പനി അങ്ങനെയെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ 90 മിനിറ്റിനുള്ളിൽ ഞങ്ങൾക്ക് സർവീസ് ചെയ്ത് തരുന്നുണ്ടാവും. ഗ്യാരണ്ടി പീരീഡില് നിങ്ങളുടെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടില്ലേ അത്? എന്താണ് സാർ പറഞ്ഞത്? വെബ്സൈറ്റിൽ എത്ര മിനിറ്റ് കൊണ്ടാണ് ഞങ്ങൾ ഫ്രീ സർവീസ് തരുന്നത്? സാർ ഫ്രീ സർവീസ് തരുന്ന എത്ര മിനിറ്റ് കൊണ്ടാണ് നമ്മൾ അത് എഴുതിയിട്ടില്ല സാർ. എത്ര ദിവസം എടുക്കും ഓരോ സർവീസ് ട്രെയിൻ അതനുസരിച്ചിട്ടാണ് സാർ. ഡീലർഷിപ്പില് അത് ബുക്ക് ചെയ്ത് സാർ പ്രീവിയസ് ബുക്ക്. അല്ല, നിങ്ങൾ എത്ര മിനിറ്റ് എന്നാ പറഞ്ഞേക്കണ അവിടെ സർവീസ് എത്ര മിനിറ്റ് എന്നാ പറഞ്ഞേക്കണ? എവിടെ പറഞ്ഞേക്കുന്നത് സാർ? നിങ്ങളുടെ വെബ്സൈറ്റിലൊക്കെ എങ്ങനെ പറഞ്ഞേക്കണം സർവീസ് എത്ര മിനിറ്റ് കൊണ്ട് ചെയ്തു തരും എന്ന് പറഞ്ഞേക്കണം? സർവീസ് എത്ര മിനിറ്റ് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞിട്ടില്ല അവിടെ, അതിന്റെ അകത്ത് പറഞ്ഞിട്ടില്ല വെബ്സൈറ്റില്. സർവീസ് ഞങ്ങളുടെ സർവീസ് ഇത്ര മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ സർവീസ് ചെയ്ത് തരും എന്ന് പറഞ്ഞിട്ടുണ്ടോ നിങ്ങള്? അതല്ല, നിങ്ങളും അത് നിങ്ങളുടെ ഇതാണ്, നിങ്ങളെ ഡീലർഷിപ്പിൽ യമഹയുടെ സൈറ്റിൽ പറയുന്നുണ്ടോ ഇല്ലയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് സ്പീഡ് ചെക്കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഓപ്ഷൻ ആണ് സാർ, അല്ലാതെ ഫ്രീ സർവീസ് ചെയ്യുന്ന ഓപ്ഷൻ അല്ല. അല്ല, ഏത് വായിച്ചത് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. അല്ല, ഞാൻ നിങ്ങൾ എന്താണ് അതിന്റെ അത് പറഞ്ഞേക്കണെന്ന് പറഞ്ഞേച്ചാൽ മതി. നിങ്ങളുടെ സൈറ്റിൽ എന്തൊക്കെയാണ് പറഞ്ഞേക്കണെന്ന് പറയാം. അത് ഒരു കസ്റ്റമർക്ക് കസ്റ്റമർ സർവീസ് സെന്ററിൽ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ എത്ര മിനിറ്റ് കൊണ്ട് സർവീസ് ചെയ്യും, അല്ലെങ്കിൽ എത്ര ദിവസം കൊണ്ട് സർവീസ് ചെയ്യും എന്ന് പറയാം. അതാണ് ഞാൻ പറഞ്ഞത്, ഡീലർഷിപ്പ് അനുസരിച്ചിരിക്കും. അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ടോ? എന്താണ് പറഞ്ഞിട്ടുള്ളതാണ് സാർ? വെബ്സൈറ്റിൽ എന്താ നിങ്ങൾ എഴുതിയേക്കണത് സർവീസിനെ കുറിച്ച്? നമ്മൾ എഴുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ സാർ, അതായത് പീരിയോഡിക് സർവീസ് 90 മിനിറ്റ്സ് എഴുതിയിട്ടുണ്ട് സാർ. ആ, അതെന്താണ് പറയണ പീരിയോഡിക് സർവീസ്? അല്ല, കണ്ടീഷൻസ് അപ്ലൈ കൊണ്ട് നിങ്ങൾ 90 മിനിറ്റോട് സർവീസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ കണ്ടീഷൻസ് നോക്കണത് എന്തിനാണത്? അപ്പൊ ചീറ്റിംഗ് അല്ലേ നിങ്ങള്? എല്ലാ കമ്പനിയും അല്ല, ഞാൻ ചോദിച്ചത് യമഹയുടെ കാര്യം ചോദിച്ചത്, ഞാൻ ബാക്കിയുള്ള കമ്പനിക്കാരല്ലേ. എനിക്ക് ബാക്കിയുള്ള കമ്പനിയിൽ നിന്നൊക്കെ നല്ല സർവീസ് ചെയ്തിട്ടുണ്ട്. ഈവൻ TVS എന്ന് പറയുന്ന എനിക്ക് നല്ല സർവീസ് ചെയ്തിട്ടുണ്ട്. ഇത് യമഹ എന്നുള്ള കമ്പനിയുടെ ബ്രാൻഡ് നെയിം കണ്ടിട്ടാണ് ഞാൻ ഈ വണ്ടി മേടിക്കുന്നത്.
ആ ഗുഡ് വില്ല് കണ്ടിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പൊ നിങ്ങള് സൈറ്റിൽ പറയുന്ന നിങ്ങള് ഞങ്ങൾ വിശ്വസിക്കാൻ പാടില്ലെന്ന് തന്നെയാണ് നിങ്ങൾ പറയുന്നത്. കണ്ടീഷൻസ് അനുസരിച്ച് പോവാണെങ്കിൽ സാറിന് എല്ലാം വിശ്വസിക്കാവുന്നതാണ്. എന്താണ് നിങ്ങൾ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ 90 seconds കാര്യം, നിങ്ങൾ മിനിറ്റ്സിന്റെ കാര്യം എന്ത് പറഞ്ഞു സാർ? അതിൽ മൊത്തം നമ്മൾ കൊടുത്തിട്ടുണ്ട് സാറിന്, മുഴുവൻ വായിച്ചു നോക്കാവുന്നതാണ്. എന്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് നിങ്ങൾ പറഞ്ഞത്? അപ്പൊ നിങ്ങൾക്ക് ഇല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആയിട്ട് അവിടെ കൊടുക്കുന്നത്. നിങ്ങൾ അതിനുള്ള സർവീസ് ബാക്ക് എൻഡ് പ്രൊവൈഡ് ചെയ്യാതെയാണ് ഈ സാധനം കൊടുക്കുന്നത് അല്ലേ? അല്ല, മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് ഞങ്ങളെ ഫുള്ളാക്കുന്നതിന് തുല്യമല്ലേ? അപ്പൊ നിങ്ങള് ഞാൻ ആ വണ്ടി കൊടുത്തിട്ടുണ്ട്, എന്റെ വണ്ടി എത്ര സെക്കൻഡ് കൊണ്ടാണ് സർവീസ് ചെയ്തേക്കണത്? അത് പറയുന്നത് നിങ്ങൾ അതെന്താ, നിങ്ങൾ എന്റെ ഫീഡ്ബാക്ക് എടുത്തിട്ടുണ്ടോ? എന്റെ ഞാനിപ്പോ കംപ്ലൈന്റ് ചെയ്ത ഈ എന്റെ ഡീറ്റെയിൽ എടുത്തിട്ടുണ്ടോ നിങ്ങള്? അല്ലാതെ നിങ്ങൾ വിളിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ വിളിക്കുന്നത് നിങ്ങള്? നിങ്ങൾ എന്റെ ഡീറ്റെയിൽ എടുക്കാതെ, എന്റെ ഹിസ്റ്ററി, വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററി എടുക്കാതെയാണ് നിങ്ങൾ സംസാരിക്കുന്നത് അല്ലേ? സാർ, അതായത് സാറിന്റെ ട്വിറ്ററിൽ വന്ന വീഡിയോ, അതായത് സാർ പോസ്റ്റ് ചെയ്തതിന്റെ അനുസരിച്ചിട്ടാണ് സാർ ഞാൻ വിളിക്കുന്നത്. അതിന് സാറിന് റെസൊല്യൂഷൻ കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അല്ല, ഞാനിപ്പോ ചോദിച്ചതിന് നിങ്ങൾ ഉത്തരം പറയാം. ഞാൻ എന്റെ ഞാൻ ഒരു കംപ്ലൈന്റ് ചെയ്തു, വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ട്. എത്ര ദിവസം കൊണ്ടാണ് സർവീസ് ചെയ്തതെന്ന് നിങ്ങൾ നോക്കിയോ? നിങ്ങളെ പോളിസി അതാണോ? അത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ. സാർ, അതായത് സാർ സർവീസ് ചെയ്ത് എങ്ങനെയാണ്, പ്രീ ബുക്ക് ചെയ്ത് സർവീസ് ചെയ്താൽ മാത്രമാണ് സാറിൽ പറയുന്ന പോലെ ഇത്ര ദിവസത്തിന് ടൈമിനുള്ളിൽ ലഭിക്കുന്നത് സാർ? അതെ, ഞാൻ എന്റെ പ്രീ ബുക്കിംഗ് അവിടെ ഉണ്ടോ സാർ? അങ്ങനത്തെ ഡീറ്റെയിൽസ് നമ്മുടെ ഭാഗത്ത് ലഭ്യമല്ല സാർ. ലഭ്യമല്ല. അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽ ഒന്നും ഇല്ലാതെയാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. നിങ്ങൾ ജസ്റ്റ് അത് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളത് മാത്രമുള്ളൂ. എന്നെ പറ്റിക്കുകയാണ് നിങ്ങൾ ചെയ്തത് ശരിക്കും അല്ലേ? നിങ്ങൾ ഈ സർവീസ് തരാന്ന് പറഞ്ഞു, നിങ്ങൾ ഗ്യാരണ്ടി പറഞ്ഞു. ഈ ഗ്യാരണ്ടി വോയിഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ സാധനം ചെയ്യുന്നത്, എനിക്ക് കൃത്യമായിട്ട് സർവീസ് തരാത്തത്. നമ്മൾ തരാത്തല്ലോ സാർ, സാറിനെ സമീപിക്കാൻ. ഞാൻ സമീപിക്കുന്നത് എന്നെ ഓർമ്മപ്പെടുത്താതിരിക്കുന്നത് നിങ്ങളുടെ ഐഡിയാണത്. ഞാൻ കൃത്യമായിട്ട്, ഞാൻ മാത്രമല്ല ഏതൊരു പേഴ്സൺ ആയാലും അത് കൃത്യമായിട്ട് സർവീസ് തരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഈ സാധനം പ്രൊവൈഡ് ചെയ്യാത്തത്. നിങ്ങളപ്പോ പറയുന്നത് നിങ്ങൾ ഡീലർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഡീലർ എന്നെ ഏതെങ്കിലും സമയത്ത് വിളിച്ചിട്ടുണ്ടോ? എന്നെ പോട്ടെ, വേറെ ഏതെങ്കിലും കസ്റ്റമറെ നിങ്ങൾ വിളിച്ചു ചോദിക്കുക, ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? അതായത് ഞാൻ ഓൾറെഡി സാറിനോട് പറഞ്ഞു, നമുക്ക് ഡിസംബർ തൊട്ട് കസ്റ്റമറുടെ ഫീഡ്. ഞാൻ എന്റെ കാര്യം എന്റെ കയ്യിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ തുടങ്ങിയ കാര്യം, നിങ്ങൾ വെബ്സൈറ്റ് പറയുന്ന കാര്യം പോലും ചെയ്യാത്ത ആൾക്കാർ നിങ്ങൾ തുടങ്ങുമെന്ന് പറയുന്നത് അതെനിക്ക് വിശ്വാസമില്ല. ഓക്കെ, നമ്മള് റെസൊല്യൂഷൻ ഇതാണ് സാറിന് അത് പറയാൻ വേണ്ടിട്ട് വിളിച്ചതാണ് സാർ. വിലപ്പെട്ട സമയം നൽകിയതിന് നന്ദി, ശുഭദിനം. ആ, അത് തന്നെ.